പർദാസ് വെഡിംഗ് സെന്റർ, അമരമ്പലം റോഡ്, വാണിയമ്പലം. കോൺടാക്ട് 8089-668384-7025-355-5454. കോൺഗ്രസ് മണ്ഡലമായ നിലമ്പൂരിൽ രണ്ടാം തവണയും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവർ വെന്നിക്കൊടി പാറിച്ചു. എന്നാൽ 2016 നേടിയ 11,504 എന്ന തിളക്കമാർന്ന ഭൂരിപക്ഷത്തിന് ഇത്തവണ വൻ ഇടിവ് നേരിട്ടു. 2,794 വോട്ടിനാണ് PV അൻവർ ജയിച്ചത്. അതേസമയം 2019 നടന്ന വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വൻ ഭൂരിപക്ഷം സമ്മാനിച്ച മണ്ഡലമാണിത്. നിലമ്പൂരിൽ നിന്ന് മാത്രം 62,666 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. ഈ ആത്മവിശ്വാസത്തോടെയായിരുന്നു UDF തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ തൊഴുത്തിൽ കുത്തും കാലുവാരലും പരാജയത്തിൽ കലാശിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ കാലതാമസം UDFന് തിരിച്ചടിയാവുമെന്ന് പാർട്ടിയിലെ നിഷ്പക്ഷർ തുടക്കത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിച്ചതും UDF പാളയത്തിൽ വിള്ളലുണ്ടാക്കി. ഈ സാഹചര്യം മുതലെടുത്താണ് ഇടത് സ്വതന്ത്രനായ PV അൻവറിലൂടെ LDF വീണ്ടും അനായാസ വിജയം നേടിയത്. രാഷ്ട്രീയ സംശുദ്ധിയും സൗമ്യഭാവവുമുള്ള പ്രകാശിന് രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായുള്ള നിഷ്പക്ഷ വോട്ടുകൾ നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു UDF. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടവും MLA വികസന പ്രവർത്തനവും ഉയർത്തിക്കാട്ടിയായിരുന്നു അൻവറിന്റെ വോട്ടുപിടുത്തം. നിലമ്പൂർ നഗരസഭയും വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ, പോത്തുക്കൽ, കരുളായി, അമരമ്പലം ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് മണ്ഡലം. ഒരു സ്വതന്ത്രനുൾപ്പെടെ 6 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ LDF സ്വതന്ത്രനായ PV അൻവർ 77,858 വോട്ടും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് 66,354 വോട്ടും NDA സ്ഥാനാർത്ഥി ഗിരീഷ് മേക്കാട്ട് 12,284 വോട്ടും SDPS സ്ഥാനാർത്ഥി കെ ബാബു മണിക്ക് 4,751 വോട്ടുമാണ് ലഭിച്ചത്. അൻവറിന് 11,504 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. 1965 മുതൽ ആര്യാടൻ മുഹമ്മദ് സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ടായിരുന്ന മണ്ഡലമാണ് നിലമ്പൂർ. 65-ലും 67-ലും CPMലെ കുഞ്ഞാലിയോട് പരാജയപ്പെട്ട ആര്യാടൻ 69-ൽ കുഞ്ഞാലി വധവുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ടതോടെ മത്സര രംഗത്തു നിന്നും മാറി നിന്നു. എന്നാൽ 87-ൽ 10,333 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ CPMലെ ദേവദാസ് പൊറ്റക്കാടിനെ തോൽപ്പിച്ച് ആര്യാടൻ തിരിച്ചുവന്നു. 1987, 1991, 1996, 2001, 2006, 2011 തിരഞ്ഞെടുപ്പുകളിൽ ആര്യാടൻ മുഹമ്മദിന് മണ്ഡലം തുടർച്ചയായി വിജയം സമ്മാനിച്ചു. 2016 അദ്ദേഹം പിന്മാറി മകൻ ആര്യാടൻ ഷൗക്കത്ത് മത്സര രംഗത്തിറങ്ങുകയായിരുന്നു. ഇടത് സ്വതന്ത്രനായി വന്ന PV അൻവറിലൂടെ LDF മണ്ഡലം പിടിച്ചെടുത്തു. 2020 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോത്തുക്കൽ, അമരമ്പലം പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും LDFന് ഒപ്പമായിരുന്നു. വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ, കരുളായി എന്നീ 5 പഞ്ചായത്തുകളിലാണ് UDF നേടിയത്. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.